ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു കാർ ഡാർവേ. ഇറങ്ങിയ ടൈം മുതൽ ഇന്നീ നിമിഷം വരെയും സെയിൽസിൻ്റെ കാര്യത്തിൽ ഒരു കുറവില്ലാത്ത വണ്ടിയാണ് ഹീറോയുടെ സ്പ്ലെൻഡർ എന്ന് പറയുന്നത്. ഒരുപാട് ബ്രാൻഡുകൾ ഒരുപാട് വണ്ടികൾ ഈ ഒരു സെഗ്മെൻറ്റിൽ സ്പ്ലെൻഡറിനെ പിടിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ആർക്കും തന്നെ സ്പ്ലെൻഡറിനെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. അത്രയ്ക്കേറെ സെയിൽസാണ് ആ ഒരു വണ്ടിക്കുള്ളത്. ഇപ്പം നമ്മുടെ ഹോണ്ട ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് പുതിയൊരു 100cc വണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ സ്പ്ലെൻഡറിനെ പിടിക്കാൻ വേണ്ടി ഹോണ്ട അവരുടെ പുതിയൊരു ബൈക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പേര് ഷൈൻ 100 എന്നാണ്. അതായത് നമ്മുടെ നിലവിലുള്ള ഷൈൻ്റെ ഒരു 100cc വേർഷൻ നമ്മുടെ ഹോണ്ട ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. സോ ഈ ഒരു ബൈക്കിൻ്റെ ലുക്ക് നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ സാധാരണ ഷൈൻ പോലെ തന്നെ ഇരിക്കുന്നത്. ഇതൊരു 100cc വണ്ടിയാണെങ്കിലും നമ്മുടെ CB ഷൈൻ 125ൻ്റെ ആ സെയിം ഡിസൈൻ തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ലപോലെ തന്നെ ഒതുങ്ങിയ ഒരു സ്കിന്നി ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ് ഹോണ്ട ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഒറ്റനോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഷൈൻ പോലെ തന്നെയാണ് ഈ ഒരു വണ്ടി ഇരിക്കുന്നത്. വലിയ മാറ്റങ്ങളൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ബൈക്ക് എങ്ങനെയാണ് ഇരിക്കുന്നത് അതേപോലെ തന്നെയാണ് ഈ വണ്ടി ഇരിക്കുന്നത്. വണ്ടി 5 കളറുകളിൽ അവൈലബിൾ ആണ്. അതായത് ബ്ലാക്ക് വിത്ത് റെഡ് സ്ട്രിപ്സ്, ബ്ലാക്ക് വിത്ത് ബ്ലൂ സ്ട്രിപ്പ്, ബ്ലാക്ക് വിത്ത് ഗ്രീൻ സ്ട്രിപ്പ്, പിന്നെ ബ്ലാക്ക് വിത്ത് ഗോൾഡൻ സ്ട്രിപ്പ്, ബ്ലാക്ക് വിത്ത് ഗ്രേ സ്ട്രിപ്പ്, അങ്ങനെ 5 കളറുകളിൽ ഈ ഒരു വണ്ടി അവൈലബിൾ ആണ്. വണ്ടിയുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും അതേപോലത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തികച്ചും നോർമലായിട്ടുള്ള സാധാരണ ഒരു വണ്ടികൾ കാണുന്ന പോലെ തന്നെയാണ് എല്ലാം വന്നേക്കുന്നത്. ഈ ഫീച്ചേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് സ്റ്റാൻഡ് സെൻസർ കൊടുത്തിട്ടുണ്ട് വണ്ടിയിൽ. അതേപോലെ തന്നെ വണ്ടിയിൽ കമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റം വന്നേക്കുന്നത്. നമ്മൾ ഹോണ്ടയുടെ സ്കൂട്ടറുകളിലും ബൈക്കുകളിലൊക്കെ കാണുന്ന ആ ഒരു CBS എന്ന് പറയുന്ന ഒരു ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ 2 ബ്രേക്കിലും അത്യാവശ്യം പവർ കിട്ടുന്ന ആ ഒരു സിസ്റ്റം ഈ ഒരു വണ്ടിയിൽ നമ്മുടെ ഹോണ്ട ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ ഹോണ്ടയുടെ ഡിസൈനും ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അതായത് നമുക്ക് നല്ല മൈലേജിന് വേണ്ടി വില കുറഞ്ഞ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി, അങ്ങനെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. അതായത് പ്രാക്ടിക്കാലിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഒരു എവറിഡേ യൂസിന് വേണ്ടി ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പക്ക ഒരു ഇന്ത്യക്കാർക്ക് പറ്റിയ ഒരു കമ്പ്യൂട്ടർ ബൈക്കായിട്ട് തന്നെയാണ് നമ്മുടെ ഷൈൻ 100 വന്നേക്കുന്നത്. ഈ വണ്ടിയുടെ എഞ്ചിനെ കുറിച്ച് വേണമെങ്കിൽ ഇതൊരു 100cc സിംഗിൾ സിലിണ്ടർ എയർ കൂൾഡ് എഞ്ചിനാണ്. മാക്സിമം പവർ എന്ന് പറയുന്നത് 7.6 HP ആണ്. ടോർക്ക് എന്ന് പറയുന്നത് 8 Nm ആണ്. ഒരു 4 സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഈ എഞ്ചിൻ ഇപ്പോഴേ തന്നെ BS6 phase 2 നോംസ് ഒക്കെ മീറ്റ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. അതേപോലെ തന്നെ ഇതിൽ E20 ഫ്യൂലും സപ്പോർട്ട് ചെയ്യും. അതായത് നമ്മുടെ ഒരു ഫ്ലെക്സ് ഫ്യൂലാണ്. നമ്മളിപ്പം 80% പെട്രോളും 20% എഥനോളും മിക്സ് ചെയ്ത ഒരു ഫ്ലെക്സ് ഫ്യൂലാണ്. ആ ഫ്യൂലൊക്കെ ഈ വണ്ടി സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഫ്രണ്ടറിൻ്റെ സെഗ്മെന്റിലേക്ക് വരുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ തന്നെ മൈലേജ് കാണും. ഈ ഒരു വണ്ടിക്ക് 70 km/ലിറ്ററിന് മേലെ മൈലേജ് ഉണ്ടാകുമെന്നാണ് നമ്മുടെ ഹോണ്ട പറയുന്നത്. പിന്നെ ഇതിൻ്റെ വിലയും അത്യാവശ്യം സ്പ്ലെൻഡറിനെക്കാളും നല്ല പോലെ തന്നെ ചീപ്പാണ്. ഇതിൻ്റെ എക്സ്-ഷോറൂം പ്രൈസ് വരുന്നത് 64,900 രൂപയോളാണ് ഇതിൻ്റെ എക്സ്-ഷോറൂം പ്രൈസ് വരുന്നത്. ഈ സെഗ്മെന്റിലുള്ള നമ്മുടെ സ്പ്ലെൻഡർ, TVSൻ്റെ റേഡിയോൺ, പിന്നെ പ്ലാറ്റിന, CT100 ഇതേപോലത്തെ വണ്ടികളൊക്കെയാണ് ഈ വണ്ടിയുടെ മെയിൻ എതിരാളികളെന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.